ഹരേഷ് മാതാജി എന്താ പറഞ്ഞത്? അതായത് ആറാമത്തെ ചോദ്യം, മറ്റു യുഗങ്ങളെ അപേക്ഷിച്ച് കലിയുഗത്തിൽ പാപകർമ്മങ്ങളുടെ കാര്യത്തിലുള്ള പ്രത്യേകത. ഓപ്ഷൻ: പാപകർമ്മങ്ങൾക്ക് ഫലം ലഭിക്കില്ല, പാപം ചിന്തിച്ചാൽ മാത്രം ഫലം ലഭിക്കും, സത്കർമ്മങ്ങൾ ചെയ്താലേ പാപമില്ലാതാകൂ, യഥാർത്ഥമായി പ്രവർത്തിച്ചാൽ മാത്രമേ പാപഫലം ലഭിക്കൂ. അതെങ്ങനെയാണ് അപ്പൊ? ഡി ആയിരിക്കും വരാം. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ആ പാപത്തിന്റെ ഫലം ലഭിക്കുള്ളൂ. അതെ, അതായിരിക്കും സംശയം മാതാജി. അപ്പൊ ആൻസർ കണ്ടത് സി. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. നമുക്ക് സംശയം തീരുമാനം. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 17 17ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധാവിഭാഗങ്ങളാണ് അധ്യായത്തിന്റെ പേര്. ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം എന്നാണ് അർത്ഥം. അപ്പൊ ശ്രദ്ധാവിഭാഗങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ അല്ലെ. നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തില് നമ്മളില് എന്ത് വരും? സ്വഭാവം വരും, അതിനനുസരിച്ച് പ്രവൃത്തി വരും. അതേപോലെ തന്നെ നമ്മളിൽ എന്തുണ്ടാവും? വിശ്വാസവും നമുക്ക് ഇതനുസരിച്ച് തന്നെ വരും. അപ്പൊ അതാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണാധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമോഹാരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പറഞ്ഞു, ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ അർജുനൻ ചോദിക്കുന്നതാണ്, അപ്പൊ ഇങ്ങനെ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്താണ്? ശാസ്ത്രങ്ങളൊന്നും പാലിക്കാത്തവരാണെന്ന് പറഞ്ഞു, അനുസരിക്കാത്തവരാണെന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, ഈ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ സത്ത് രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇതാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ ശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവിത സത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും എന്താണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടും. അപ്പൊ ഓരോരുത്തരിലും എന്ത് വരും? ഓരോ വിശ്വാസം വരും. എങ്ങനെ? ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അനുസരിച്ച്, താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വിശ്വാസമുള്ളവരായിട്ട് പറയും.
യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശ്ചന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താണ്? ഓരോ ഗുണത്തിലുള്ളവര് ആരാധിക്കുന്നത് ആരെയാണെന്ന് പറയാണ്. അപ്പൊ സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. ആസുരിക സ്വഭാവത്തിലുള്ളവരോ രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കും? പ്രേതങ്ങളെ ആരാധിക്കും. അപ്പൊ ഓരോരുത്തരെ സാത്വികര് ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവത്തിലുള്ള അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണമാണ് നമ്മളിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കും? ഭൂതപ്രതാദികളെയാണ് ആരാധിക്കുന്നത്. ഇനി അടുത്തതിൽ പറഞ്ഞെന്താണ്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതമായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ എങ്ങനെയുള്ളവരാണ് അസുരന്മാരെന്ന് പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായിട്ട് കാമം കൊണ്ടും ആസക്തി കൊണ്ടും എന്താ ചെയ്യുന്നത്? അഹംഭാവത്തോടു കൂടി അവർ എന്ത് ചെയ്യാണ്? സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും പിന്നെ ശരീരത്തിൽ കുടികൊള്ളിക്കുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അങ്ങനെയുള്ളവരൊക്കെ അസുരന്മാരാണ്. ഇപ്പൊ കണ്ടില്ലേ, തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തല നിൽക്കണം. ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവത്തിലുള്ളതാണ്. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന പ്രവർത്തികള്, മരണം വരെ സംഭവിക്കാവുന്ന പ്രവർത്തികളാണ്. ഇതിനൊന്നും അതിനനുകൂലമല്ല. ഭഗവാൻ ഒരിക്കലും ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പിന്നെന്താ പറയണത്? ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇതിനെ കുറിച്ച് കേട്ടുകൊള്ളുക. അപ്പോ ഈ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഈ ഭക്ഷണങ്ങള് നമ്മുടെ ഭക്ഷണത്തിനനുസരിച്ചും ഇഷ്ടാനിഷ്ടങ്ങൾ, അതുപോലെ തന്നെ യജ്ഞം, ദാനം, തപസ്, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമുക്ക് എന്തുണ്ടാവും? ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനെ കുറിച്ച് ഇനി ഭഗവാൻ പറയാണ് കേൾക്കാനായിട്ട് അർജുനനോട് പറയുന്നത്. ആദ്യം തന്നെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങള്. ആയു സത്തോബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യോ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സ്വാത്വിക പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയുള്ളതാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരം സ്നിഗ്ധമായിട്ടുള്ളത്, ആവശ്യത്തിന് കൊഴുപ്പുള്ളത്, അങ്ങനെ ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സാധാരണ ശരീരത്തിന് തേജസ് നൽകുന്ന, ഊർജം നൽകുന്ന ഭക്ഷണമാണ് സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. ഇത് നമ്മള് ഇസ്കോണില് ഭഗവാന് ഭക്ഷണം ഓഫർ ചെയ്യുന്നൊരു അതാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ ഭക്ഷണങ്ങളും നമ്മള് സ്വാത്വികമായിട്ടുള്ള എല്ലാ ഭക്ഷണം ആർക്ക് സമർപ്പിക്കും? ഭഗവാൻ സമർപ്പിക്കും. ഇനി രജോ ഗുണത്തിലുള്ളവരെ കുറിച്ച് പറയാണ്. കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ കൂടുതൽ കയ്പുള്ളത്, എരിവുള്ളത്, പുളിയുള്ളത്, ഉപ്പുള്ളത്, കടുത്ത ചൂടോടെ കഴിക്കുക. പിന്നെ വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷണം നമുക്ക് എന്തിന് വഴിവെക്കുന്നതാണ്? രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. മുളകൊക്കെ കടിക്കുന്നതൊക്കെ, എരിവ് കഴിക്കുന്നതൊക്കെ എന്തിൽ വരുന്നതാണ്? രാജസികത്തിലുള്ളവരാണ് ചെയ്യുക, ഗുണത്തില്. ഇനി അടുത്തത് യാതയാമം ഗതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, പിന്നെന്താണ്? ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണം. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവത്തിലുള്ളവര്
ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള കേടായ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. എന്താ പറയണത്? അഫലാകാംക്ഷി ഫിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സസ്വാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞങ്ങളില് ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദങ്ങളിൽ പറയുന്ന പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സ്വാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. ഇനി അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞത്തിന് നമ്മൾ എന്ത് പറയാം? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്നതാണ് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. സ്വർഗലോകത്തിലൊക്കെ പോകാൻ വേണ്ടി അങ്ങനത്തെ അതിനൊക്കെ വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങൾ രാജസികമായിട്ട്. ഇനി അടുത്തതോ വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം നടത്താതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇപ്പൊ മൂന്നാമത്തെ തമോ ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറയാണ്. വേദോക്ത വിധികൾ അനുസരിക്കാതെ വേദവിധികളൊന്നും അനുസരിക്കാതെ പ്രസാദം വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം നടത്താതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസവും ഇല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 ഗുണത്തിലുള്ള യജ്ഞമാണ് ഇപ്പൊ നമ്മള് കണ്ടത്. ഇനി അടുത്തത് 3 തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാം ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ എന്താ പറഞ്ഞ ഭഗവാനെ പരമപുരുഷൻ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, അതല്ലെങ്കിൽ എന്താണ് സമൂഹത്തിലെ ഉന്നത വ്യക്തികള്, മാതാപിതാക്കന്മാർ, ഇവരെയൊക്കെ ആദരിക്കുന്നത് ദേഹശുദ്ധി, പിന്നെ ലാളിത്യം, ബ്രഹ്മചര്യം, ഇതൊക്കെ എന്തിൽ വരും? ശാരീരിക തപസ്സിൽ. അപ്പൊ തപസ് എന്ന് പറഞ്ഞാൽ 3 തരത്തിൽ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തതാണ് എന്ത്? ശാരീരിക തപസ്. ഇനി വാഗ്മയ തപസ്, മാനസിക തപസ്, അതാണ് 2 തപസ്സുകൾ. അപ്പൊ വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? അനുത്യേകരം വാക്യം സത്യം പിയാഹിതം ചയത് സ്വാധ്യായാസ്യാഭ്യനം ചൈവ അഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഏതിൽ വരും? വാഗ്മയ തപസ്സിൽ. അപ്പൊ വാഗ്മയ തപസ് എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം, മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, അതൊക്കെ ഏതിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. ഇനി മാനസിക തപസ് എന്ന് വെച്ചാലോ മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഒക്കെയാണ് ഇതിൽ വരുന്നത്? മാനസിക തപസ്സില് വരുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ്: ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 തരത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോട് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ തപസ്സുകളും ഭഗവാന് വേണ്ടി ചെയ്യാണ്, ഫലമൊന്നും ആഗ്രഹിക്കാതെയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായ തപസ് എന്ന് പറയാനായിട്ട് അതിനെ സാധിക്കും.
ഇനി അടുത്തതോ സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹം പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാൻ വേണ്ടിയോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്, ക്ഷണികമാണത്, അനിശ്ചിതമാണ്. അപ്പൊ നമുക്ക് ബഹുമതി കിട്ടാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ അഹങ്കാരം കൊണ്ട് നമ്മളിൽ കുറെ സമ്പത്തുണ്ട് അല്ലെങ്കിൽ പൈസ ഉണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാനും അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അത് എപ്പോഴും എങ്ങനെയാണ്? ക്ഷണികമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയ ക്രിയതേ തപഃ പരസ്യത്സാധനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യനെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളത്. അപ്പൊ മൂഢബുദ്ധി മൂലം എന്ത് ചെയ്യാണ്? സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശത്തോടെ ചെയ്യുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ 3 ഗുണത്തിലുള്ള തപസ് ആണ് നമ്മൾ കൂടെ കണ്ടത്. ഇനി ദാനത്തെ കുറിച്ച് പറയുകയാണ്. 3 ഗുണത്തിലുള്ള ദാതവ്യാമിതി യത്ഥാനം ദീയധേനൂപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം ശ്രുതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സ്വാത്വികം. എങ്ങനെയാണ്? കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ഇല്ലാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതാണ് എന്ത്? സ്വാത്വികമായ ദാനം എന്ന് പറയുന്നത്. ഇത് ഭഗവാന്റെ അവതരിച്ച സമയത്ത് നന്ദമഹാരാജാവ് ദാനം കൊടുക്കുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംശ്രുതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികം. നമ്മളൊരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് പൂർണ്ണ സമ്മതമില്ല, നമുക്ക് ഫുള്ള് താല്പര്യമില്ല, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അദേശകാലയത്ഥാന പാത്രാഭ്യശ്ചാധീയതേ അസത്കൃതമവജ്ഞാതം സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞതയോടെ കൂടി നൽകുന്നതും എന്താണ്? താമസമായിട്ടുള്ള ദാനം. അപ്പൊ താമസികമായ ദാനം എന്ന് പറയുമ്പോ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നതും പിന്നെ അർഹതയുള്ളവർക്ക് ആദരം കൂടാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയും. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമ്മള് ഭക്ഷണം പറഞ്ഞു, 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ച് പറഞ്ഞു, 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചും പറഞ്ഞു. ഇനി എന്താ പറയുന്നത് ഇവിടെ? സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്നത്. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. പ്രതീകാത്മകളായിട്ടുള്ള ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ സംതൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നിരുന്നതായിരുന്നത് ഓം തത്സത്ത് എന്ന് പറഞ്ഞ ഈ 3 വാക്കുകള് ബ്രാഹ്മണൻ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോയിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ വാക്കുകളാണത്. ഇത് അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ആര് ഏറ്റെടുക്കാണ്? അവിടെ ഭഗവാൻ ഏറ്റെടുക്കാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. അപ്പൊ വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞവും ദാനം തപസ്സും ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് നമ്മൾ എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അത് പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്.
താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലം ഉദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരു വ്യക്തി എന്ത് ചെയ്യാൻ? പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? തത് എന്ന് ഉച്ചരിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തി ആണ് നമുക്ക് എന്ത് വേണ്ടത്? ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. കാരണം ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യേണ്ടത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ, നിരപേക്ഷ തത്വം അതിനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന എല്ലാ യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാല് നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? സത്ത് എന്ന് പറയുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും എന്ത് പറയും? സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ആ നിരപേക്ഷ തത്വം ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. അതിനെ സൂചിപ്പിക്കാനാണ് എന്ത് പറയുന്നത്? സത്ത് എന്ന് പറയുന്നത്. അത് ചെയ്യുന്നവരെ നമ്മൾ എന്ത് പറയും? സത്ത് എന്ന് പറയും. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും എല്ലാതും എന്തിനു വേണ്ടി ചെയ്യുന്നത്? ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി തന്നെയാണ് അനുഷ്ഠിക്കുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേ പ്രാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അതെന്തെന്നറിയപ്പെടുന്നത്? അസത്ത് എന്ന് പറയപ്പെടുന്നു. അത് ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്താണ്? നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും അതൊക്കെ അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് എവിടെയായാലും അതെങ്ങനെയായിരിക്കും? ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും യാതൊരുവിധ പ്രയോജനം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. വേഗം കഴിഞ്ഞു, ചെറുതാണല്ലേ. ഹരേ കൃഷ്ണ. പറഞ്ഞതില് സംശയം എന്തെങ്കിലും? എവിടെയോ പറഞ്ഞതില് സ്പീഡ് കൂടിയിട്ടായിരുന്നു. കൂടുതലായിരുന്നു മാതാജി. സ്പീഡ് ഉണ്ടായിരുന്നു മാതാജി. അപ്പൊ അത് പറയാൻ ഞാൻ എപ്പോഴെങ്ങനെ പറയാൻ ശരിയല്ലല്ലോ നേരത്തെ. അതല്ല, അത് പറയാം.